ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം നമ്മൾ പരിശോധിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് സ്വന്തം ജീവിതം കൊണ്ട് തെളിയിക്കലാണ് അള്ളാഹുവിനുള്ള ഏറ്റവും വലിയ നന്ദി. ഇബ്രാഹിം പ്രവാചകന്റെ ജീവിതം മുഴുവനും അതായിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നമ്മൾ പറയുന്നുണ്ട്, നമ്മുടെ ചുമരുകളിൽ എഴുതി വെക്കുന്നുണ്ട്, നമ്മുടെ കലണ്ടറുകളിൽ ചിത്രങ്ങളായി അച്ചടിച്ചു വെക്കുന്നുണ്ട്, നമ്മുടെ കാറുകളിൽ അതിന്റെ സ്റ്റിക്കറുകൾ ഒട്ടിച്ചു വെക്കുന്നുണ്ട്. പക്ഷേ എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പ്രയോഗത്തിന്റെ മഹത്തായ സാക്ഷ്യവാക്യത്തിന്റെ അർത്ഥമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വന്തം ജീവിതം കൊണ്ട് തെളിയിച്ചത് ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ അർത്ഥമാണ്. അല്ലാഹു ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കലല്ല ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ പ്രപഞ്ചത്തിന് രണ്ട് സർട്ടാവില്ല എന്ന് അംഗീകരിക്കലല്ല ലാ ഇലാഹ ഇല്ലല്ലാഹ്. മറിച്ച് നമ്മുടെ സഹായാഭ്യർത്ഥനകൾക്ക് ഉത്തരം നൽകാൻ കഴിയുന്ന ഒരേ അദൃശ്യ ശക്തി ആ പ്രപഞ്ചനാഥനാണ് എന്ന് മനസ്സിലാക്കലാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മുടെ സഹായാഭ്യർത്ഥനകൾക്ക് ഉത്തരം നൽകാൻ ഇവിടെ ഒരുപാട് അദൃശ്യ ശക്തികളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ, മരണപ്പെട്ടു പോയ മഹാത്മാക്കൾ മുതൽ, മലക്കുകൾ മുതൽ, പിശാചുക്കൾ മുതൽ, ദേവതകൾ മുതൽ, ദേവന്മാർ മുതൽ, വിഗ്രഹങ്ങളുടെ പിന്നിലുള്ള അദൃശ്യ ശക്തികൾ മുതൽ, അങ്ങനെ അങ്ങനെ ഈ പ്രപഞ്ചത്തിൽ നമ്മുടെ സഹായാഭ്യർത്ഥനകൾക്ക് ഉത്തരം നൽകാൻ കഴിയുന്ന ഒരുപാട് അദൃശ്യ ശക്തികളുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന മാനവ സമൂഹം, അവർക്കിടയിലേക്കാണ് ഇസ്ലാം കടന്നു വന്നുകൊണ്ട് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന്. ഇല്ല, നിങ്ങളുടെ സഹായാഭ്യർത്ഥനകൾക്ക്, പ്രതിസന്ധി ഘട്ടങ്ങളിലെ നിങ്ങളുടെ സങ്കടം പറച്ചിലുകൾക്ക്, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക്, നിങ്ങളുടെ പ്രയാസങ്ങൾക്ക്, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുവാൻ കഴിയുന്ന ഒരേ ഒരു ശക്തി മാത്രമേ ഉള്ളൂ. ആ ശക്തി ഈ പ്രപഞ്ചത്ത് സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിലെ 35-ാമത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിറിലെ 14-ാമത്തെ വചനത്തിൽ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇൻ തദൂഹും ലാ യസ്മഊ ദുആഅക്കും വലൗ സമിഊ മസ്തജാബൂ ലക്കും വ യൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും. നിങ്ങൾ അല്ലാഹുവിന് പുറമെയുള്ള അദൃശ്യ ശക്തികളെ വിളിച്ച് സഹായം തേടിയാൽ അവരൊരിക്കലും നിങ്ങളുടെ സഹായാഭ്യർത്ഥനകൾക്ക് ഉത്തരം നൽകുകയില്ല, അവർ നിങ്ങളുടെ സഹായാഭ്യർത്ഥനകൾ കേൾക്കുകയില്ല. നാളെ മരണാനന്തര ജീവിതത്തിൽ നിങ്ങൾ നടത്തിയ സഹായാഭ്യർത്ഥനകളെ അവർ നിഷേധിച്ചു കളയുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നത് അതുകൊണ്ടാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ ഈ അർത്ഥത്തിൽ, ഈ സ്പിരിറ്റിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നതാണ് ചോദ്യം. കെട്ടി ഉയർത്തപ്പെട്ട ശവകുടീരങ്ങൾക്ക് മുന്നിൽ നമ്മുടെ ശിരസ്കരായി നിന്ന് അവിടെ മരണപ്പെട്ടു പോയ മഹാത്മാക്കളോട് തങ്ങളുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും പറഞ്ഞ് കണ്ണുനീരൊലിപ്പിക്കുന്ന മുസ്ലിം സഹോദരൻ തക്ബീർ ധ്വനികൾ മുഴക്കി ഈദ്ഗാഹിൽ പുതുവസ്ത്രമണിഞ്ഞ് കടന്നു വന്നതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ അർത്ഥവും സന്ദേശവും അവന്റെ മനസ്സിനകത്ത് പ്രവേശിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അവിടെയാണ് പ്രശ്നം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പിതാവിനോട്, വിഗ്രഹ നിർമ്മാതാവായ വിഗ്രഹാരാധകനായ സ്വന്തം പിതാവിനോട് വളരെ സ്നേഹത്തോടുകൂടി അദ്ദേഹം പറഞ്ഞു, ഈ വിഗ്രഹങ്ങൾക്ക് നിങ്ങളുടെ സഹായാഭ്യർത്ഥനകൾക്ക് ഉത്തരം നൽകാൻ കഴിയില്ല എന്ന്. ആകാശത്തെ നക്ഷത്രജാലങ്ങളെ, ഗ്രഹങ്ങളെ, ഗോളങ്ങളെ പൂജിച്ചിരുന്ന തന്റെ ബഹുദൈവാരാധക സമൂഹത്തെ വിളിച്ചുകൂട്ടി അദ്ദേഹം പറഞ്ഞു, ഇവയ്ക്കൊന്നും നിങ്ങളെ സഹായിക്കുവാൻ കഴിയില്ല എന്ന്. നിങ്ങൾക്ക് ഉപകാരമോ ഉപദ്രവങ്ങളോ ചെയ്യാൻ ആകാശഗോളങ്ങൾക്കും ഗ്രഹങ്ങൾക്കും കഴിയില്ല എന്ന്. നിങ്ങളുടെ പ്രാർത്ഥനകൾ അല്ലാഹുവിനോട് മാത്രമാകണമെന്ന് ഇബ്രാഹിം പ്രവാചകൻ ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചു. ഇപ്പോൾ പോലും അന്ധവിശ്വാസങ്ങളിൽ നിന്ന് നമ്മൾ മുക്തരായിട്ടില്ല. ജ്യോതിഷികൾക്കും ജ്യോതിഷത്തിനും വലിയ സ്വാധീനവും പ്രഭാവവുമുള്ള ഒരു നാട്ടിൽ നിന്ന് ഇവിടേക്ക് കടന്നു വന്നവരാണ് നാം. വലിയ വലിയ ശാസ്ത്രജ്ഞന്മാർ, ശാസ്ത്ര മാഗസിനുകൾ വായിക്കുന്ന ആളുകൾ, അവയിൽ ലേഖനങ്ങൾ എഴുതുന്ന ആളുകൾ ജ്യോതിഷത്തിൽ വിശ്വസിക്കുകയും ജ്യോതിഷികളുടെ അടുത്തു പോവുകയും ഭാഗ്യ പരീക്ഷണത്തിന് മുതിരുകയും വിവാഹത്തിന് പറ്റിയ മുഹൂർത്തം ജ്യോതിഷം ഗണിച്ചുകൊണ്ട് നിർണയിക്കുകയുമെല്ലാം ചെയ്യുന്ന കാലഘട്ടം ഇപ്പോഴും ലോകത്തിന് ഇന്ന് അപ്രത്യക്ഷമായിട്ടില്ല. ആകാശഗോളങ്ങൾക്ക്, നക്ഷത്രങ്ങൾക്ക് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുവാൻ കഴിയുമെന്ന്, നമ്മെ സ്വാധീനിക്കുവാൻ കഴിയുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന അന്ധവിശ്വാസികളായ ആളുകൾ, അവിടെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വർത്തമാനങ്ങൾ പ്രസക്തമാകുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം 4 സഹസ്രാബ്ദത്തോളം മുമ്പ് അന്നത്തെ ജനങ്ങളെ ഒരുമിച്ചുകൂട്ടി ആകാശഗോളങ്ങൾക്ക് നിങ്ങളെ ഏതെങ്കിലും അർത്ഥത്തിൽ സഹായിക്കാനാവുകയില്ല എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം. നമ്മുടെ സഹോദരങ്ങൾ ഹജ്ജിന് വേണ്ടി മക്കയിലേക്ക് പോയിരിക്കുന്നു. ഇബ്രാഹിമിന്റെ സ്മരണകൾ തുടിച്ചു നിൽക്കുന്ന മക്കയിലേക്ക്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹാജറിനെ കൊണ്ടുചെന്നാക്കിയ മക്കയിലേക്ക്, ഇസ്മായിൽ നബിയുടെ കരച്ചിലിന് ഉത്തരമായി സംസം ഉറവയെടുത്ത മക്കയിലേക്ക്, ഹാജറും ഇസ്മായിലും അവിടെ തമ്പടിച്ച് ജുർഹൂം ഗോത്രക്കാർ അവിടേക്ക് കടന്നു വന്ന് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുമായുള്ള അവരുടെ വൈവാഹിക ബന്ധത്തിലൂടെ ഇസ്മായിലിന്റെ സന്തതി പരമ്പരകൾ വ്യാപിച്ച മക്കയിലേക്ക്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിലിനെയും കൂട്ടി കഅബ പടുത്തുയർത്തിയ മഹത്തായ മക്കയുടെ മണ്ണിലേക്ക്, ഹജ്ജിനു വേണ്ടി അഖില ലോക മുസ്ലിം സമ്മേളനത്തിനു വേണ്ടി ഒരേതര
നീലത്തിലുള്ള വസ്ത്രമണിഞ്ഞുകൊണ്ട് ഇഹ്റാ തൽബിയത്തിന്റെ ധ്വനികളുമായി ഹജ്ജിനു വേണ്ടി ഒരുമിച്ചു കൂടിയിരിക്കുകയാണ് നമ്മുടെ സഹോദരങ്ങൾ. വളരെ വളരെ ശാന്തമായി നമുക്ക് ആലോചിക്കുവാൻ കഴിയണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാൽപ്പാടുകൾ പതിഞ്ഞ മക്ക, ഇസ്മായിലിന്റെയും ഹാജറിന്റെയും ഓർമ്മകൾ തുടിച്ചു നിൽക്കുന്ന മക്ക, അവർ പടുത്തുയർത്തിയ കഅബ നിലകൊള്ളുന്ന മക്ക. പക്ഷേ ഹജ്ജിൽ ഹജ്ജിന്റെ ഒരു സന്ദർഭത്തിലും ഒരനുഷ്ഠാനത്തിലും ഒരാരാധനയിലും ഒരു പ്രാർത്ഥനയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ച് സഹായം തേടുന്ന ചെറിയൊരു വരി പോലുമില്ല. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ച് സഹായം തേടുന്ന ചെറിയൊരു വരി പോലുമില്ല. ഹാജറിനെ വിളിച്ച് സഹായം തേടുന്ന ചെറിയൊരു വരി പോലുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു വേണ്ടി സ്വന്തം ജീവിതത്തെ ഉഴിഞ്ഞുവെച്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സ്മരണകൾ തുടിച്ചു നിൽക്കുന്ന മുസ്ലിം തീർത്ഥാടനത്തിന്റെ അവസരത്തിൽ ഇബ്രാഹിമിനെയും ഇസ്മായിലിനെയും ഹാജറിനെയും ഒന്നും വിളിച്ചു പ്രാർത്ഥിക്കുന്ന ചെറിയൊരു വാക്യത്തിന്റെ ശകലം പോലും ഇല്ലാതെ പോയത് ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ അർത്ഥവും ആശയവും അല്ലാഹു സംരക്ഷിച്ചതുകൊണ്ടാണ്. പടച്ച തമ്പുരാൻ ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ച് മുസ്ലിങ്ങൾ ഗൌരവത്തോടുകൂടി മനസ്സിലാക്കണം എന്ന് നിർബന്ധം വെച്ചതുകൊണ്ടാണ്. അവിടെയാണ് മുസ്ലിം സമുദായം മാറി ചിന്തിക്കേണ്ടത്. കേവലം ലാ ഇലാഹ ഇല്ലല്ലാഹ എന്ന് സ്വന്തം ജീവിതത്തിൽ പറയുക മാത്രമല്ല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തത്. അദ്ദേഹം സമൂഹത്തോട് അത് ഉറക്കെ വിളിച്ചു പറയുകയായിരുന്നു. ആളുകൾക്കിടയിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ എന്ന് പ്രഖ്യാപിച്ചു അദ്ദേഹം. നിങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന സകലമാന ആരാധ്യ ശക്തികളെയും ഒഴിവാക്കി അല്ലാഹുവിനെ മാത്രമേ ആരാധിക്കുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് കടന്നു വരണം എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആവശ്യപ്പെട്ടു. സ്വന്തം വീട്ടിൽ നിന്ന് സ്വന്തം പിതാവ് അദ്ദേഹത്തോട് പിണങ്ങി, അദ്ദേഹത്തെ യാട്ടിപ്പുറത്താക്കി, അദ്ദേഹത്തെ തീക്കുണ്ടത്തിലേക്ക് എറിയാൻ അവിടെയുള്ള രാജാവ് സന്നദ്ധനായി, ദൃഢനായി. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തളർന്നില്ല. അതിനാണ് നന്ദി എന്ന് പറയുന്നത്, അതിനാണ് ശുക്ർ എന്ന് പറയുന്നത്. എനിക്ക് വായു തന്ന അല്ലാഹു, എനിക്ക് വെള്ളം തന്ന അല്ലാഹു, എനിക്ക് ജന്മം നൽകിയ അല്ലാഹു, എനിക്ക് അവയവങ്ങൾ നൽകിയ അല്ലാഹു, എനിക്ക് ശരീരം നൽകിയ അല്ലാഹു, എനിക്ക് ആത്മാവ് നൽകിയ അല്ലാഹു, എനിക്ക് ഉമ്മയെ തന്ന അല്ലാഹു, എനിക്ക് ഉപ്പയെ തന്ന അല്ലാഹു, ആ അല്ലാഹുവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന്, ആ അല്ലാഹുവിന് പുറമെ മറ്റൊരു അദൃശ്യ ശക്തിക്കും നമ്മുടെ സഹായാഭ്യർത്ഥനകൾക്ക് ഉത്തരം നൽകാൻ കഴിയില്ല എന്ന് സമൂഹത്തിന്റെ മുഖത്തു നോക്കി ധീരമായി പ്രഖ്യാപിക്കുവാൻ എനിക്കാരുടെയും തിട്ടൂരം ആവശ്യമില്ല എന്ന്, ആരുടെയും പിന്തുണ ആവശ്യമില്ല എന്ന്, ആരെന്നെ വെറുത്താലും ആരെന്നെ എതിർത്താലും ആര് മുഖം കറുപ്പിച്ചാലും ആരെന്നെ ബഹിഷ്കരിച്ചാലും ആരെന്നെ ഭീഷണിപ്പെടുത്തിയാലും ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ലോകത്തിനു മുന്നിൽ അല്ലാഹുവിനോടുള്ള നന്ദിയുടെ ഭാഗമായി ഞാൻ ഉറക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന പ്രഖ്യാപനം, ആ പ്രഖ്യാപനമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം. ആ പ്രഖ്യാപനത്തെ കരിച്ചു കളയാൻ നമ്രൂദിന്റെ അഗ്നിനാളങ്ങൾക്ക് കഴിയില്ല. ആ പ്രഖ്യാപനത്തെ കരിച്ചു കളയാൻ ആസറിന്റെ കല്ലേറുകൾക്ക് കഴിയില്ല. ആ പ്രഖ്യാപനം മനസ്സിന്റെ അന്തരാളങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന അല്ലാഹുവിനെ കുറിച്ചുള്ള ബോധ്യത്തിന്റെ വെളിച്ചത്തിലുള്ള പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനമായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം. ആ പ്രഖ്യാപനത്തെയാണ് പടച്ചതമ്പുരാൻ ജിഹാദ് എന്ന് വിളിച്ചത്.